നമസ്കാരം. ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, അതായത് IG ലക്ഷ്മണ, ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഭരണഘടനാതീതമായ ഒരു അധികാര കേന്ദ്രമുണ്ടെന്നും സംസ്ഥാനത്തിൻ്റെ വിവിധ കാര്യങ്ങളിൽ ഈ അധികാര കേന്ദ്രമാണ് നിയമവിരുദ്ധമായി ഇടപെടുന്നത് എന്നുമായിരുന്നു ആ ആരോപണം. തീർച്ചയായും ഗുരുതരമായ ആരോപണമാണ് ഇത്. IG ലക്ഷ്മണ പറഞ്ഞത് ഒരു തെരുവ് പ്രസംഗത്തിലല്ല, മറിച്ച് ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു സത്യവാങ്മൂലത്തിലാണ് ഇങ്ങനെ അദ്ദേഹം പറഞ്ഞത്. അതായത് മോൻസൻ മാവുങ്കൽ പ്രതിയായിട്ടുള്ള, പ്രധാന പ്രതിയായിട്ടുള്ള പുരാവസ്തു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മൂന്നാം പ്രതിയാണ് ഈ പറയുന്ന IG ലക്ഷ്മണ. തന്നെ ഈ മൂന്നാം പ്രതിയാക്കി മാറ്റിയതിനെതിരെ ഇത്തരത്തിലുള്ള അധികാര കേന്ദ്രങ്ങളാണ് എന്ന് വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഹൈക്കോടതിയിൽ അദ്ദേഹം ഒരു സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. സത്യവാങ്മൂലത്തിൻ്റെ അതിനുള്ള ഉള്ളടക്കം പുറത്തു വന്നതോടുകൂടി വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. തുടർന്ന് IG ലക്ഷ്മണയ്ക്കെതിരെ കടുത്ത അച്ചടക്ക നടപടിയുമായി സർക്കാർ മുന്നോട്ടു പോവുകയായിരുന്നു. പക്ഷേ എവിടെ വെച്ചോ ഈ IG ലക്ഷ്മണയും സർക്കാരും തമ്മിൽ ഒരു രഹസ്യധാരണയുണ്ടാക്കിയിട്ടുണ്ടോ എന്നൊരു വാർത്ത ഇപ്പോൾ പരക്കുകയാണ്. അതായത് ഈ മുതിർന്ന ഉദ്യോഗസ്ഥൻ അത് പറഞ്ഞത് വളരെ ഗൗരവകരമായ ആരോപണമാണ്. അതും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രിയാണ്. അതേ വകുപ്പിലെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് കാര്യഗൗരവമുള്ളതാണ് എന്ന് തന്നെ സമൂഹം ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ആരോപണം ശരിയാണ് എങ്കിൽ അത് ശരിയാണ് എന്ന് മുഖ്യമന്ത്രി സമ്മതിക്കണം, അതിൻ്റെ മേൽ നടപടികളിലേക്ക് കടക്കണം. ആ ആരോപണം തെറ്റാണ് എങ്കിൽ നിമിഷം വൈകാതെ ഈ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കേണ്ടതുമാണ്. പക്ഷേ രണ്ടും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. ഇതാണ് ഈ IG ലക്ഷ്മണയും സർക്കാരും തമ്മിൽ രഹസ്യധാരണയിലെത്തിയോ എന്ന് സംശയിക്കാൻ കാരണം. ആരോപണം പിൻവലിച്ചാൽ നടപടികളും പിൻവലിക്കും, നടപടികളിൽ നിന്ന് രക്ഷപ്പെടുത്തും എന്നാണ് സർക്കാരും IG ലക്ഷ്മണയും തമ്മിലുണ്ടാക്കിയ ധാരണ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് ഈ നടപടിക്കെതിരെ, അതായത് ആരോപണത്തിനെതിരെ നടപടിയെടുക്കുമെന്ന് സർക്കാർ കണ്ണുരുട്ടിയപ്പോൾ IG ലക്ഷ്മണ ഈ ആരോപണം പിൻവലിച്ചുകൊണ്ട്, സത്യവാങ്മൂലത്തിൽ താൻ നൽകിയിരിക്കുന്ന ആരോപണം അത് താൻ അറിയാതെ കടന്നുകൂടിയതാണ്, തൻ്റെ അഭിഭാഷകനായ നോബിൾ മാത്യു ആണ് ഇത് ആ സത്യവാങ്മൂലത്തിൽ എഴുതി ചേർത്തത്, ചികിത്സ യിൽ കഴിയുന്ന തനിക്കത് അറിയാൻ സാധിച്ചില്ല, പിന്നീട് മാധ്യമങ്ങളിലൂടെയാണ് ഇക്കാര്യം അറിഞ്ഞത് എന്നാണ് IG ലക്ഷ്മണ ചീഫ് സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു കക്ഷിക്ക് വേണ്ടി ഒരു അഭിഭാഷകൻ ചെയ്യുന്നതെല്ലാം തീർച്ചയായും ഈ കക്ഷിയുടെ കൂടെ ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ചും ഈ കക്ഷി കേരള പോലീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനായിരിക്കുമ്പോൾ ഇത്രയും ഗുരുതരമായ കാര്യത്തിൽ, അല്ലെങ്കിൽ ഇത്രയും നിർണായകമായ ഒരു കേസിൽ, തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച്, അറസ്റ്റ് ചെയ്യാൻ പോലും സാധ്യതയുള്ള ഒരു കേസിൽ, അതിൽ കോടതിയിൽ സമർപ്പിക്കപ്പെടുന്ന സത്യവാങ്മൂലം IG ലക്ഷ്മണ കണ്ടില്ല എന്ന് പറയുന്നതിൽ തീർച്ചയായും വിശ്വാസ്യത തീരെയില്ല. അതുകൊണ്ട് തന്നെ ഈ കത്ത് ചീഫ് സെക്രട്ടറി ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്തതുമാണ്. അങ്ങനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ധാരണ അതിൽ വ്യക്തമാണ്. തീർച്ചയായും ഈ ആരോപണം പിൻവലിച്ച, ഔദ്യോഗികമായി ഈ ആരോപണം പിൻവലിച്ചാൽ അച്ചടക്ക നടപടിയിൽ നിന്നും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കേസിൻ്റെ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിന്നും IG ലക്ഷ്മണയെ മോചിപ്പിക്കാം എന്നൊരു ധാരണ സർക്കാരിനും അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥനായ IG ലക്ഷ്മണയും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നാരെങ്കിലും സംശയിച്ചാൽ തീർച്ചയായും തെറ്റു പറയാനാകില്ല. സാഹചര്യം ആ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ വ്യക്തമാക്കേണ്ടത് ഒരൊറ്റ കാര്യം മാത്രമാണ്. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ IG ലക്ഷ്മണ ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണം, ആ ആരോപണം നിഷേധിക്കുന്നുണ്ടോ? നിഷേധിക്കുന്നുണ്ട് എങ്കിൽ IG ലക്ഷ്മണയ്ക്കെതിരെ നടപടിയെടുക്കണം. ഇല്ല എങ്കിൽ IG ലക്ഷ്മണ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തയ്യാറാകുമോ? വെബ് ഡെസ്ക് തത്വമയി ന്യൂസ്, പവേർഡ് ബൈ ദിഗന്ത റിസോർട്ട്, അഹമ്മദാബാദ്, ഗുജറാത്ത്. ഫോൺ 9099055135.